ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ട ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പോളം അധികം ചൂടില്ലാത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് പിന്നീട് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണോളം ഷുഗറും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നീട് 1 കപ്പോളം മൈദ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൗളൊന്ന് ഓയിൽ വെച്ചിട്ട് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കിത് 1 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. സവാള ഏകദേശം ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 1 മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡോ എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അധികം തിന്നായിട്ട് നമ്മൾ പരത്തിയെടുക്കണ്ട, കുറച്ചൊരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതൊരു കട്ടർ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം യൂസ് ചെയ്തിട്ടോ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെ മുകളിലായിട്ടും ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുട്ട കൂടി വെച്ച് ഇത് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാം തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. കൂടുതൽ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളു വേവാതെ പുറം ഭാഗം മാത്രം കളർ ചേഞ്ച് ആയിട്ട് മാറും. ഏകദേശം ഈ ഒരു കളർ ആവുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. അധികം ഓയിലി അല്ലാത്ത നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണിത്. കഴിക്കാനായിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.